ഹലോ, ഷിൻസോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ ഗേൾസിൻ്റെ യൂണിഫോമിൻ്റെ സ്കേർട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഷർട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്കേർട്ട് കാണാത്തവർ സ്കേർട്ട് നോക്കുക കേട്ടോ. നമ്മുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോ ഒന്ന് നോക്കുക. സ്കേർട്ടിൻ്റെ നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. നമ്മൾ 3 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നൈറ്റിയും ചുരിദാറാണ് ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനോ സിമ്പിളായിട്ട് നമ്മുടെ സിമ്പിളായിട്ട് എങ്ങനെയാണ് നെക്ക് ഒരു നൈറ്റി ഒരു ചുരിദാർ എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നുള്ളത് ഈസി ആയിട്ട് രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനോ അതുപോലെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണം എന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ലിങ്ക് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് പോയാലോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഒരു ഈ ഒരു ക്ലോത്തിൽ നിന്ന് തന്നെ 2 മീറ്റർ ആട്ടോ കറക്റ്റായിട്ടൊരു ഈ സ്കേർട്ടിന് എടുത്തിട്ടുള്ള 2 സ്കേർട്ടിന് വേണ്ടിയിട്ട് 2 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ നിന്നും ഞാൻ ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ഷർട്ടിന് വേണ്ടിയിട്ട് 2 മീറ്റർ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 മീറ്റർ മതി ഒരു ഷർട്ടിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ 7 വയസ്സായ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് ഫോൾഡ് ചെയ്തിട്ടുള്ളത് ആദ്യം നമുക്ക് ഫ്രണ്ട് പോർഷൻ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ആ ഓപ്പൺ ആയി കിടക്കുന്ന ഭാഗം 2 ആയിട്ട് മടക്കിയിട്ടാണ് ഫ്രണ്ട് പോർഷൻ എടുക്കുന്നത്. അതിന് കാരണം നമുക്ക് അവിടെ പട്ട വെക്കാനുണ്ട് എന്ന് വെച്ചാൽ ബട്ടണിൻ്റെ ബട്ടൺ ഹോളും ബട്ടൺസും പിടിപ്പിക്കാണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. എന്നിട്ടാ ഇതുപോലെ ഒരു 2 ഇഞ്ച് ഞാൻ ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും നമുക്ക് ബട്ടൺ ഹോളും അതുപോലെ അവിടെ ഒരു പടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഗേൾസിൻ്റെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം റിസ്ക്കൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ബോയ്സിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാൻവാസൊക്കെ അയൺ ചെയ്തിട്ടൊക്കെ വേണം നമുക്ക് ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ. ഗേൾസിൻ്റെ അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു 2 മീറ്റർ ഞാനിവിടെ 2 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറക്റ്റ് എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് അതും ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അടയാളപ്പെടുത്തിയിട്ട് അതിൽ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. നമുക്ക് ഷോൾഡറും തയ്യൽ അടിച്ചു പോകുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അവിടെയും ഒരു 1/2 ഇഞ്ച് പോകും. അടിയിൽ നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടും ഒരു അങ്ങനെ 1.5 ഇഞ്ച് ടോട്ടൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കറക്റ്റ് ഈ 2 ഇഞ്ച് ഞാൻ ഈ സൈഡിൽ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു എത്രയാണോ ഇറക്കുന്നുള്ളത് അതും ഞാൻ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇതാണ് ഈ ഫ്രണ്ട് പോർഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. പിന്നെ ഷോൾഡർ അടയാളപ്പെടുത്തണം. ഷോൾഡർ നമ്മൾ ആ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ടാട്ടോ നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഒരു 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 5.5 ഇഞ്ച് 6.5 ഇഞ്ച് ഓരോ കുട്ടികളുടെ ഓരോ ഇതിനനുസരിച്ചായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു 1/2 ഇഞ്ചും കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷോൾഡർ എത്രയാണോ അത്ര തന്നെയാണ് അമോളും എടുത്തിട്ടുള്ളത്. 6.5 ഇഞ്ചാട്ടോ എടുത്തിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ ഭാഗം 7 ഇഞ്ചാണ് എടുക്കുന്നത്. അവിടെ നിന്നും തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് ഏറെ എടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും തയ്യൽ തുമ്പിന് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടും ഞാൻ എടുത്തിട്ടുണ്ട്. ടോട്ടൽ 9 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്നാണ്ട് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കൈക്കുഴി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഫുൾ ലെങ് ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തിൻ്റെ അളവ് മാത്രം മതി കേട്ടോ നമുക്ക് മൊത്തത്തിൽ. മനസ്സിലായല്ലോ. അല്ലാതെ അതിനൊരു ഷേപ്പോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് ബോയ്സിൻ്റെ ഷർട്ട് അതുപോലെ യൂണിഫോമിന് ഗേൾസിൻ്റെ യൂണിഫോമിന് പ്രത്യേകിച്ച് ഷേപ്പും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ള ആ ഭാഗത്താട്ടോ വരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള കാര്യം കേട്ടോ. ഈ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടി ഇത് നമുക്കിതാ ഞാൻ ബാക്ക് പോർഷന് വേണ്ടിയിട്ട് ഇതാ അതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു നമ്മൾ ഫ്രണ്ട് പോർഷൻ വെട്ടിയല്ലോ, അതിൽ നിന്നും ഒരു പീസ് എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് സ്ലീവിനൊക്കെ ഇതിൽ നിന്ന് തന്നെ വേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ക്ലോത്തൊക്കെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് എടുക്കുക കേട്ടോ. കാരണം നമുക്ക് സ്ലീവ് വേണം, അതുപോലെ കോളറിന് വേണം, ഒക്കെ വേണം ഇതിൽ നിന്ന് തന്നെ കേട്ടോ. ഈ ഒരു മീറ്ററിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. സെൻറ്റർ ഭാഗമൊക്കെ നമ്മൾ മടക്കിയിട്ട് സ്റ്റിച്ച് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി വേസ്റ്റ് ആയി പോകും, പിന്നെ നമുക്ക് സ്ലീവിനൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ എന്താ ഇതുപോലെ നമ്മൾ ആ ഒരു ബാക്ക് ഫ്രണ്ട് പോർഷനിൽ 2 ഇഞ്ച് വരച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ടാട്ടോ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നേരെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ നിന്നും ബാക്കി വന്നിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ആ ഒരു എന്താ പറയുക കൈക്കുയിൻ്റെ ഭാഗം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചിട്ട് വളച്ചെടുക്കുക കേട്ടോ. ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് അല്ലേന്ന് ഒന്നുകൂടി നോക്കുകയാണേ. അതിൻ്റെ കൂടെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തും കൂടി എടുക്കുക കേട്ടോ. പിന്നെ 11.5 മീറ്ററാണ് ഞാൻ, സോറി 11.5 ഇഞ്ചാണ് ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മടക്കി അടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആ കൈവീതി വരുന്നത് 4 ഇഞ്ചൊക്കെ കേട്ടോ. അപ്പോൾ അതിൽ നിന്നും 1.5 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതുപോലെ ഞാനൊന്നാണ്ട് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടുന്നത് നമുക്ക് സീം അലവൻസിന് വേണ്ടി തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് സ്ലീവിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വരച്ചെടുത്ത അടയാളം മനസ്സിലായല്ലോ. അപ്പോൾ അതിൽ നിന്നും ഈ ഒരു വശം ഇതുപോലെ നല്ല വശത്തേക്കാട്ടോ നമ്മൾ മടക്കേണ്ടത്, ബാക്ക് വശത്തേക്കല്ല നല്ല വശത്തേക്ക്. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ട് 1 ഇഞ്ച് രീതിയിൽ ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ 2 ഭാഗവും നല്ല വശത്തേക്ക് തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇത് 2 വശവും ഒരേ രീതിക്ക് തന്നെയാണ്. നമുക്ക് നല്ല വശം ചീത്ത വശം എന്നൊന്നും പറയാനില്ല കേട്ടോ. 2 ഒരേപോലെ ആയതുകൊണ്ട് നമുക്ക് മടക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 2 സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗ് ഇത് ഫ്രണ്ട് പോർഷൻ്റെ കാര്യം ഇതുപോലെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്ക് പോർഷന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെക്ക് സ്റ്റിച്ച് കട്ട് ചെയ്യണമല്ലോ. നെക്ക് സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമ്മൾ കോളറിനൊക്കെ വെക്കണോണ്ടാണേ. അപ്പോൾ ദാ ഇതൊക്കെ ഞാനൊന്ന് ഇതുപോലെ കറക്റ്റ് വീതി വരുന്നത് ഒരു 3 ഇഞ്ച് കേട്ടോ. ഒരു 2.75 3 ഇഞ്ച് ആ ഒരു രീതിക്കാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ 1 ഇഞ്ച് കേട്ടോ നമ്മൾ ബാക്കിന് നെക്ക് എടുക്കുന്നത്. കോളറിനൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഇത്ര കുറച്ച് എടുക്കുന്നത്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഫ്രണ്ട് പോർഷന് ഇതുപോലെ 2 ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ എത്രയാണോ സ്ലീവിന് നെക്കിന് വീതി എടുത്തിട്ടുള്ളത് അതും ലെങ്ത്ത് 1 3 ഇഞ്ച് ആട്ടോ എടുത്തിട്ടുള്ളത്, 3 3.5 ഇഞ്ച്. അപ്പോൾ അതും ഇതുപോലെ വരച്ചിട്ടൊരു സ്ക്വയറാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ കർവാക്കി വരച്ചെടുക്കുക കേട്ടോ, റൗണ്ട് ഷേപ്പിലൊക്കെ വരക്കുന്ന പോലെ തന്നെ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പാണോ ചോദിച്ചാൽ അല്ല കേട്ടോ. ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. 2 ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ 2 ഷോൾഡറും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. സാധാരണ ഷർട്ടിനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഇതുപോലെ നമ്മൾ ഒരു മടക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അങ്ങനെയാണ് നമ്മൾ ബോയ്സിൻ്റെയും ജെൻസിൻ്റെ ഒക്കെ ഷർട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിത് അവിടെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടത് കോളറ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്തെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്കിലും ആ ഒരു രീതിക്ക് തന്നെ കേട്ടോ ഞാനിത് ചെയ്യുന്നത്. കാരണം നമ്മൾ യൂണിഫോമിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അധികം ഇത് ഇല്ലാത്ത രീതിയിൽ ഞാനെന്നാൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് അളവെടുക്കേണ്ടത്. എനിക്ക് കിട്ടിയിട്ടുള്ളത് 16.23 അങ്ങനെ ഒരു ഇതിലാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നേർപകുതി നമുക്ക് എടുക്കാട്ടോ. അപ്പോൾ നേർപകുതി എടുക്കാതാ ഞാനിതുപോലെയാണ് ചെയ്തെടുക്കാറ്. ഇതുപോലെ ഒന്നാണ്ട് മടക്കി കൊടുക്കൂട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കിട്ടും എത്രയാണ് പകുതി, കറക്റ്റ് പകുതി എത്രയാണെന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു ക്യാൻവാസ് ഇതുപോലെ രണ്ടായിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു നമുക്ക് എത്രയാണോ പകുതി കിട്ടിയത് അതൊന്ന് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ഇഞ്ച് ഇതുപോലെ 1 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് സ്കെയിലേറ്റ് വരക്കുന്നുണ്ട്. 1 ഇഞ്ച് 3/4 ഇഞ്ച് ആ ഒരു ആ ഒരു അളവിൽ മതി കേട്ടോ. 3/4 ഇഞ്ചായാലും മതി, കുഴപ്പമില്ല. 1 ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ടിതാ ഈ ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഒരു കർവ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ മുകളിൽ നമ്മൾ ആദ്യം വരച്ചല്ലോ അവിടെ നിന്ന് കേട്ടോ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ടിതാ ഇതുപോലെ ഇതുപോലെയാണ് ഞാൻ വരച്ചെടുക്കുന്നത്. വരക്കുന്നത് കണ്ട് ചെയ്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു ചെയ്യാൻ മറന്നു പോയൊരു കാര്യമായിട്ടോ, ഇവിടെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് താഴ്ത്തിയിട്ട് ഒന്ന് വരച്ച് കൊടുക്കട്ടോ. ചെറിയ രീതിയിലൊരു പോയിൻ്റ് മതി. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ചോക്കിൻ്റെ കളർ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു അടയാളം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചോക്ക് ആ ചോക്കിൻ്റെ കളർ ഞാൻ മറ്റേ സൈഡിലും കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് അയൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് എടുക്കാം. ഞാൻ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മേച്ചായിട്ട് ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തികയുന്നില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ ഇതുപോലെ കഷ്ണങ്ങൾ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എപ്പോൾ കോളർ കട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഈ രീതി കടുക്കൽ 2 പീസാക്കാതെ നേരം ഇതുപോലെ കുറച്ച് വീതിയുള്ള രീതിയിൽ എടുത്തിട്ട് അയൺ ചെയ്യും. ഒരു സൈഡിലേക്ക് അയൺ ചെയ്യും. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെയാകുമ്പോൾ ഈസിയാണ്, എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടാ. എന്നിട്ട് ഈ ഒരു വശങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനുള്ള ഈസി കേട്ടോ ചെയ്തെടുക്കുന്നത്. എക്സ്ട്രാ വരുന്ന ഈ പോർഷനൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതുപോലെ ഈ ഒരു വശമൊക്കെ നമുക്ക് എന്തെങ്കിലും കൂർപ്പുള്ള ഒരു ഭാഗം കൊണ്ടോ കത്രിക കൊണ്ടോ ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതേ മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യാം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അയൺ ചെയ്യാം. ഞാനിവിടെ അയൺ ചെയ്യാതെ നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ദാ ഈ ഒരു വശമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. ഇനി ഈ സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കട്ടിങ് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കുക ഇതുപോലെ മടക്കിയിട്ട് സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് കറക്റ്റ് അല്ലേ എന്ന് ആദ്യം ഒന്ന് നോക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം, കോളർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ കോളറിനെ വെക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഒരു ഫ്രോക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്ന് പോയി നോക്കിയാൽ മതി. ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഈ കോളർ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു വശം ഇതുപോലെ നമ്മൾ ആ രണ്ട് വശം രണ്ട് ക്ലോത്താണല്ലോ,
അത് ഇതാ ഇതുപോലെ ഒരു വശം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഒരു സൈഡ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ ഉള്ളിലേക്ക് വരുന്ന ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാക്കിയിട്ട് നമുക്ക് മറ്റൊരു പീസും കൂടി അവിടെ സ്റ്റിച്ച് ചെയ്യാനുണ്ടല്ലോ. അത് ഇതാ ഇതുപോലെ ഉള്ളിലേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തോ വീഡിയോ എടുത്ത മിസ്റ്റേക്ക് കാരണം അവിടെ കുറച്ച് ഭാഗം ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ സ്ലീവിന് ആദ്യം ഈ ഒരു ഭാഗം ഇതുപോലെ ചെറുതാക്കി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വശവും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സ്കേർട്ടിൻ്റെ ആ ഒരു കഷ്ണം പീസ് ഇവിടെ കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാണ്ട് കേട്ടോ. അതിനിതാ ഇതുപോലെ ഇത്രയും വീതിയിലാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക എന്നാ കേട്ടോ. രണ്ട് വശവും ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇടത് കൈ ഇടത് സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ ബാഡ്ജും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സ്ലീവ് നമ്മുടെ ഇതിലേക്ക് ഈ മെയിൻ ക്ലോത്തിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. ആ ബോയ്സിനാണെങ്കിൽ നമ്മുടെ കീശയിലായിരിക്കും വരിക. അതൊക്കെ ആ കീശയുടെ പീസ് വരുമ്പോൾ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് സ്ലീവ്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സ്ലീവും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുക. ഇനി ഇത് നമ്മൾ ഷോൾഡർ എങ്ങനെയാണോ മടക്കി സ്റ്റിച്ച് ചെയ്തത് ആ ഒരു രീതിക്ക് തന്നെ ഇതുപോലെ നിവർത്തിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ എനിക്ക് ഈ ഷർട്ട് ചെയ്യുന്നതിൽ റിസ്ക് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഇത് മാത്രമാട്ടോ. അത് ഇപ്പോഴെല്ലാം നമ്മൾ ബോഡി പാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുമല്ലോ, ഷേപ്പൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യുമല്ലോ. അത് കഴിഞ്ഞിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് അതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ സ്ലീവ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക വേണ്ടത്. അതുപോലെ അടിമടക്കി അടിച്ചു കൊടുക്കും വേണം കേട്ടോ. ബോഡി പാർട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റിച്ച് ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ എങ്ങനെയാണ് സ്ലീവും അതുപോലെ ഷോൾഡറും ചെയ്തത് ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗേൾസിൻ്റെ യൂണിഫോമിൻ്റെ ഷർട്ട് വരുന്നത്. ഇതാണ് മുക്കൽ സ്ലീവിലായിരിക്കും സ്ലീവ് വരുന്നത് കേട്ടോ. അത് ഓരോ സ്കൂളിനും ഓരോ രീതിയായിരിക്കും. ഇത് മുക്കൽ സ്ലീവാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.